Hi friends, Passion Geeks ले मट्टर वीडियो लेके एल्ला वर्गों स्वागतम। अपने इन्हें तो नम्मरे वीडियो इला ई कारणना क्रिकेट टीम केक किंतु वीडियो आना उल्पड़ती रीकिन्दा। इधले पेपर उन डोल्ला ई कारणना दम पिने हैप्पी बर्थडे नोल्ला उरे टॉपिंग्स ओरिच्चे। बाकी एल्लाम दन्ने एडिबल आना। इधर एंडम ई पर्पस नम्मरे नॉर्मल पेपर प्रिंटआउट एड़ता आना। वीटिल तन्ने मार्शमेलोस उंडाक्किय फोंडेंट कोंडाण ई डेकोरेशन्स ओक्के चेय्तिरिक्कुन्नत। इन बेस यूस चॉक्लेट स्पंज केक नाम रीसेंटली वीडियो अपलोड लिंक डिस्क्रिप्शन बॉक्सल को चानल आदमी का सब्सक्राइब ऑल बटन एनेबल मरक अब ऑलरेडी केक रेडी आनी कप विपिंग क्रीम एड़ीटें बीट ना बीट वह चॉक्लेट मेल्ट आड्डी चॉक्लेट विपिंग क्रीम आकड़ू के मूं लेयर कट्टेड़े वन डे मे स्पंज रेडी आगे वैचा कट्टा नमुपाइट इन के बोर्ड में कुछ क्रीम अप्लाई फस्ट लेयर के वैचु शुगर सिरप ना वेटको अलग विपिंग क्रीम चॉक्लेट विपिंग क्रीम पाइप नमुकिष्ट थिकनेस अप्लाई अंतम जस्ट लेवल टॉपिंग्स नमुक चॉक्लेट ग्रेट अलग नट्सो ए नमें प्रेफरेंस नमुक आड्डा सेकंड लेयर वोचू वीडूम इे प्रोसीजर रिपीट शुगर सिरप ना वेटे शुगर सिरपि और प्रपोर्शन पर काल कप पंचसार और कप वेलि नाइट तिपि आटीट इत यूस इन मूा लेयर वोचको इन फाइनल लेयर अद ना वेटको शुगर सिरप क्रीम को अत्यावश्यम रीतील को क्रीम कोईर रीती अत्यावश्यम को फ्रिड सैटियां वे इन इन मार्शमेलो फोंडेंट इंटे रेसीपी चानल अपलोड लिंक डिस्क्रिप्शन बॉक्सल को अब इत वाइट कलर या रेडी आदि ना डिफरेंट कलर्स आड्डी अब इत आ डे याडी अवनिंग डेकेशन अब ओर पार्टस अलर् मे वैटेन कुछ डेकेशन रेडी आकड़ा अब इन अब आवश्यम अत्र बाकी अदपोले क्लिंग रैपिल कवर वाणी ओपन वेत पेट ड्राई आईटू अब नमुक आवश्यक अलग कॉर्न फ्लोर जस्ट तूकोड़ रोल अब नमुक रोल आवश्यनुस चोल यूस अलग वाली रोल यूस इंटे ते फोटे रोल नमु वांगान कम यूस कूड़े और नईफ अल पिसा कटेटें इन अब ना रोल सप्रेड थिक्न कुरक आवश्यक अत्यावश्यम थिक्न वेम इत जेस रेडी आकटेट अब अेपिल नईफ कट्टे ए हस्बंड बर्थडे वेट रेडी अब आेसीपोले आकड़ान मक्सीम या ट्राई चेजें इन चाहे क्रिकेट पाड़ा अंटीट पिसा कटोल लाइन को षेपिल नमक पाडे कुल अट्ठा रोल मिल ड्रई आवा वेट वे इन कुछ फोंडेंट ग्रीन कलर आड्डेड़ी या जेल कलर यूस शेफ मास्टर जेल कलर यूस अब नाइट कईकोडी नम्बर कईको तेजेड़ा फोंड ना स्मूत कॉर्नफ्लोर वोड़ स्प्रेड इधर के मेल् वोड़ा फ्रोस्ट अंतर डेकेशन फ्रीसल वेद अल नेक्स्ट डे आने फ्रिड वा मेप फ्रीसल वे नाइट सैट वन अब केक टोपिले स्प्रेड लेवल आक मत रेडी आक टोपे ड्राई आयुशमें केकिले वे पाड़ू अब इतना रेडी आकल आस एस बाटा यूस अब अर मॉडल रेडी आकड़े जेर्सी हेलमेट पिच रेडी आदान आलर आड्डी पाड
റെഡിയാക്കിയതും ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഇതിനെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് എഡിബിൾ പെന്നാണ്, അത് വെച്ചാണ് ഈ റൈറ്റിങ്ങും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മാഷ്മെല്ലോ ഫോണ്ടൻ്റ് വെച്ച് റെഡിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം നമ്മൾ അത്രയും കാശ് കൊടുത്ത് ഫോണ്ടൻ്റ് മേടിച്ച് ചെയ്യുന്നതിലും എത്രയോ നല്ലതാണ്, നമുക്കെല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു റെഡ് ബോളും, പിന്നെ ബാക്കിയുള്ളതെല്ലാം ആ സ്റ്റമ്പാണ്, അതെല്ലാം സ്ക്യൂവേഴ്സിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിൽ കുറച്ച് വെള്ളം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് അതിൻ്റെ മുകളിലേക്ക് ആദ്യം വെക്കുന്നത് പിച്ച്. അതിൻ്റെ മുകളിൽ സ്റ്റമ്പ് ഓരോന്നോരോന്നായിട്ട് കുത്തിവെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ആണ് ഇത് ഫോണ്ടൻ്റ് അതിൽ നന്നായിട്ട് തന്നെ ഇരിക്കും, മുട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോ സ്റ്റമ്പായിട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അനുസരിച്ച് സ്ക്യൂവറ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി ഡെക്കറേഷൻസാണ് കാണുന്നത്. നമ്മൾ ഈ വെച്ചിട്ടുള്ള ടോപ്പേഴ്സ് എല്ലാം തന്നെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുകയാണ് ഒരു ഗ്രൗണ്ട് എന്നൊരു മോഡലിൽ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ക്ലാസ്സിലും അറ്റൻഡ് ചെയ്യാം, അതൊക്കെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏത് തീമാണോ വേണ്ടത് അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഐഡിയ മതി, നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കുക. നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന ഹൗസ് വൈഫിന് ഒക്കെ ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഒന്നും പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കേണ്ട, നമ്മളെക്കൊണ്ട് പറ്റും. എല്ലാവരും അതിനൊരു എഫേർട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതേപോലെ വീഡിയോസ് ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ബോളും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സ്റ്റമ്പിൻ്റെ മുകളിലുള്ള ആ ഒരു പോർഷൻസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സൈഡിലുള്ള ആ ഒരു ഗ്രാസ് ചെയ്യുന്നത് ഒരു ഹോം മെയ്ഡ് ഗ്രാസ് നോസിൽ റെഡിയാക്കിയിട്ടാണ്. അതിനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഇപ്പോഴത്തെ ഒരു ലുക്ക്. ഇനി ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഫോണ്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒന്നും വെക്കരുത്, അതിൻ്റെ ആ മോയിസ്റ്ററിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ആ കാണുന്നത് അത് മോള് ഉണ്ടാക്കിയതാണ്, HBD ഡാഡ് എന്നൊക്കെ എഴുതിയിട്ട് ഒരു ടോപ്പർ പോലെ ആൾ സ്ക്യൂവറിൽ റെഡിയാക്കി എടുത്തതാണ്. ഇനി ഇതിന് മുകളിൽ ആ രണ്ട് നേരത്തെ കാണിച്ച ആ ഒരു പ്രിൻ്റ് ഔട്ടിൻ്റെ ഡെക്കറേഷൻ കൂടി വെക്കുന്നുണ്ട്, ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ആ ഒരു ഇതും, പിന്നെ ഒരു റൈറ്റിങ്ങിൻ്റെ ഒരു ഇതും കൂടെ. അത് സ്ക്യൂവറിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് അത് ഇറക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ കേക്ക് ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതേപോലത്തെ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye. Bye bye. Thanks for watching. Thanks for watching.